നീ ഇതുവരെ എവിടെയായിരുന്നു? രാധിയെ ഒന്നും അറിഞ്ഞില്ലേ? ഇനി ഇനി വളരുവായിട്ട് പെരുമാറണം. എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. വിവാഹത്തെക്കുറിച്ച് എനിക്ക് വലിയ സങ്കല്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കൂട്ടുകാരൊക്കെ അവരുടെ കാമുകിമാരെ കുറിച്ച് പറയുമ്പോ മാർബിൾ രാധയാണ് നീ. പിന്നെ മാർബിളില് പ്രതിമയൊക്കെ ഉണ്ടാക്കില്ലേ, അത് രാധയാണ്. എന്റെ മാർബിൾ രാധികയാണ്. നിങ്ങൾ എന്റെ ഭർത്താവാണെന്ന് എല്ലാരും പറയുന്നത്. താലി കെട്ടിപ്പോയില്ലേ? മറുത്തു പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാ നിങ്ങളുടെ ഭാര്യയായിട്ട് ഇങ്ങനെ. പക്ഷേ എന്റെ മനസ്സ് അതെനിക്ക് വിട്ടു തന്നേക്കു. രാധി എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നിങ്ങളുടെ സ്നേഹം ഒരു കോമാളിത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്റെ ഭർത്താവ് ഒരു കോമാളിയാണെന്ന് എനിക്കിഷ്ടമല്ല. അപ്പോൾ സംഗതി ഏറ്റു. നീ ആദ്യം പോലെ പറ. നിങ്ങൾ പറഞ്ഞെന്ന പോലെ ഞാൻ പോയി. രാധിക കാത്തിരിക്കുകയായിരുന്നു. എന്തൊരു പരിഭവമായിരുന്നു ആ മുഖത്ത്. എന്നിട്ട് അവൾ എന്റെ മുറിയിലേക്ക് വന്നു. നിങ്ങൾ പറഞ്ഞവരെയെല്ലാം പറഞ്ഞ് രാധികയെ വിളിച്ചപ്പോ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. നീ ഒന്ന് വേഗം പറയടാ. അവളുടെ കയ്യിൽ ഞാൻ തൊട്ടപ്പോ എന്റെ കണ്ണേട്ടാന്ന് വിളിച്ചുകൊണ്ട് അവൾ എന്റെ മാറിലേക്ക് ചാഞ്ഞു. രാധികയെ ഞാൻ കോരിയെടുത്തു. എന്നിട്ട് സാരമില്ലടാ,